ചുമലിലെ ചുമടിനും നന്ദി, എന്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിലെ കൊച്ചു കുയിലിനും നന്ദി. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ അമ്മ നമ്മളിൽ നിന്ന് വിടവാങ്ങി. സുഗതകുമാരി ടീച്ചർ മലയാളത്തിന്റെ തുലാവർഷ പച്ചയാണ്. പ്രകൃതിയും നമ്മളും ഒന്നാണെന്ന് വിളിച്ചു പറഞ്ഞ ഒരു കാട്ടുപക്ഷിയുടെ പ്രവചനാതീതമായിരുന്നു തന്റെ കവിതകൾ. 8.5 പതിറ്റാണ്ടു കാലത്തിന്റെ ജീവിതയാത്രയിൽ കവിതയും കരുണയും ആർദ്രതയും അഭയവുമായൊരമ്മ, അതായിരുന്നു സുഗതകുമാരി ടീച്ചർ. ഈ രാത്രി മഴ ഇവിടെ പെയ്തു തോരുകയാണ്. പ്രിയപ്പെട്ട കവിയത്രിക്ക് കണ്ണീരിൽ കുതിർന്ന പ്രണാമം. മലയാളത്തിലെ എഴുത്തമ്മയുടെ പ്രശസ്തമായ ചിറകൊടിഞ്ഞ കാട്ടുപക്ഷി ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിത എന്ന കവിതയിലൂടെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ലസ്ന ഷിനോയ് എത്തുന്നു. മഴുതിന്ന മാമര കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി, നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമി ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിന്നു കിളികളില്ല. പതിവു പോൽ കൊത്തി പിരിഞ്ഞു പോയി മേച്ചൂടിൽ അടവച്ചുണർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചു രാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ ഓടുന്നിതാ. ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി ഇരുളിൽ തിളങ്ങുമീ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്, മഴയുണ്ട്, കുളിരുമുണ്ട്, നിഴലുണ്ട്, പുഴയുണ്ട്, തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിലെന്തായിരം കൊമ്പത്ത് താരുകളുണ്ട്, താരങ്ങളുണ്ട്. അപ്പാട്ടിലാഹ്ലാദത്തേനുണ്ട്, കനിവെഴും സ്വപ്നങ്ങളുണ്ട്, കണ്ണീരുമുണ്ട്. ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിന്റെ നോവ് മറന്നു പോകേ. ഇനിയും പറക്കില്ല എന്ന് തോർക്കാതെയാ വിരിവാനമുള്ളാൽ ഉണർന്നുകൊണ്ടേ. വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാർദ്രമായി ഒറ്റച്ചിറകിന്റെ താളമോടെ ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ. ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി, ചിറകൊടിഞ്ഞുള്ളൊരേ